നമസ്കാരം. തണുപ്പ് കൊണ്ടിട്ട് ഒട്ടേറെ ആൾക്കാർ ചുമച്ചും കുറിച്ച് നടക്കുന്നൊരു സമയമാണ് ഡിസംബർ ജാനുവരി. വളരെ അനുഭവപ്രദമായിട്ടുള്ളൊരു യോഗം ഈ ചുമക്കുണ്ട്. അതിൽ നായകനായിട്ട് വരുന്നത് കടുക്കയാണ്. കടുക്കയുടെ സംസ്കൃതത്തിലുള്ള പേര് അഭയം, ഭയത്തിനെ ഇല്ലാതാക്കുന്നവൻ. ഈ ചുമയായിട്ടുള്ള സകല ഭയങ്ങളെ അകറ്റുന്നവനിൽ പ്രമുഖനാണ് കടുക്ക. കടുക്ക 50 ഗ്രാം, ഗ്രാമ്പു 12 ഗ്രാം, ഏലക്ക 12 ഗ്രാം, ചുക്ക് 12 ഗ്രാം, കുരുമുളക് 12 ഗ്രാം. ഈ 5 സാധനങ്ങളും കൂടി ചേർത്ത് 1 സ്പൂൺ പൊടി, 1/2 ഗ്ലാസ് ചൂടുവെള്ളം ചേർത്ത് 3 നേരം വെച്ച് കഴിച്ചു കഴിഞ്ഞാൽ ചുമ കഫക്കെട്ടുണ്ടാവുന്ന ഒരുപാട് വിഷമങ്ങളെല്ലാം വളരെ പെട്ടെന്ന് തന്നെ മാറും.